ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ പ്രിൻസസ് ട്രീംവിൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു കുഞ്ഞു ബാൽക്കണി ഗാർഡനും അതേപോലെ ഞങ്ങൾ പോകാറുള്ള പ്ലാന്റ് ഷോപ്പിൻ്റെ കുറച്ച് വീഡിയോസും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഞങ്ങളുടെ ബാൽക്കണി. ഞങ്ങൾ ഫ്ലാറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതേപോലെ കുറച്ചൊരു ഏരിയ ഞങ്ങൾക്ക് ചെടികൾ വയ്ക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെയാണ് ഞാൻ മണി പ്ലാന്റ്സും ഇതേപോലെ ടട്ടിൽ വയൻസും കൊണ്ട് കുറച്ച് ഗ്രീനറീസ് ഒക്കെ വരുത്താൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് വീഡിയോസാണിത്. പൂക്കളായിട്ടുള്ള ചെടികൾ ഒന്നും തന്നെ അങ്ങനെ ഇല്ല കേട്ടോ, കാരണം മുകളിൽ ഷീറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് സൂര്യപ്രകാശം കുറച്ചാണ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന ചെടികൾ നട്ടാൽ തന്നെ വളരെ പാടാണ് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ഇൻഡോറിൽ വളരാൻ പറ്റുന്ന ടട്ടിൽ വൈൻസും മണി പ്ലാന്റ്സും ആണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ കുഞ്ഞു ഗാർഡൻ. ഈ ഗാർഡനിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും പോട്ട്സും അതേപോലെ കുറച്ച് വളമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്ത് ഷോപ്പിൽ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കൂടി നമുക്ക് കാണാം. പുറത്ത് പോകാമെന്ന് കേട്ടത് ഇവിടെ രണ്ട് പേര് മാസ്കൊക്കെ ഇട്ട് റെഡി ആയിട്ട് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്നും ഏകദേശം ഒരു 5 മിനിറ്റ് യാത്രയേ ഉള്ളൂ ഇവിടേക്ക്. എടപ്പള്ളിയിൽ നിന്നും പൂക്കാട്ടുപുടിക്ക് പോകുന്ന റൂട്ടിലാണ് ഈ ഷോപ്സ് ഉള്ളത്. പോകുന്ന വഴിക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ പ്രശസ്തമായ തൃക്കാക്കര വാമനമൂർത്തി ടെമ്പിളാണ് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഈ പോകുന്ന ഷോപ്പ്. ഇതാണ് കേട്ടോ ആ ഷോപ്പ്, സീഡ്സ് ആൻഡ് പ്ലാന്റ്സ് എന്നാണ് അതിൻ്റെ പേര്. ഇനി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. കൊറോണയുടെയൊക്കെ ടൈം ആയതുകൊണ്ടാവാം ഒട്ടും തിരക്കില്ലായിരുന്നു, അല്ലെങ്കിൽ വീക്കെൻഡിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ വന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ ഇവിടെ.
നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാത്തരം ചെടികളുടെയും വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഈ നഴ്സറിയിലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഹാങ്ങിങ് പോട്ട്സ് ഉണ്ട്, പച്ചക്കറി വിത്തുകൾ, വളങ്ങൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചെടിക്കും പച്ചക്കറി കൃഷിക്കും ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ജൈവ വളങ്ങളും ഗ്രോ ബാഗ്സും ഒക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ കവറുകളിലാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെടിക്കും പച്ചക്കറിക്കും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ. ഇത് പെട്ടെന്ന് പൂക്കും കായ്ക്കും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു മരുന്നാണെന്നാണ് ഇവർ പറയുന്നത്. ഇതൊരു മണി പ്ലാന്റ്സ് ഒക്കെ കയറ്റി വിടുന്ന ഒരു പി വി സി പൈപ്പാണ് കേട്ടോ ഇത്. അതിലിങ്ങനെ കയറൊക്കെ വെച്ച് അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി ഷോപ്സിനകത്ത് കയറിയാൽ ഇതേപോലെ ചെറുതും വലുതുമായ ഇഷ്ടംപോലെ ഇൻഡോർ പോട്ട്സുകളുടെ കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്റ്റോൺസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇതേപോലെ കുറച്ച് ചെടിയും വളവും പച്ചക്കറി വിത്തും ഒക്കെ വാങ്ങിച്ചു. ഇനി കുറച്ച് പോട്ട്സ് കൂടി വാങ്ങിക്കാനുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പോട്ട് ഇവിടെ കിട്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള വേറൊരു ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മളിനി അടുത്തതായിട്ട് പോകുന്നത്. ഇതും മറ്റേ ഷോപ്പ് പോലെ ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സിൻ്റെയൊക്കെ കുറേ വെറൈറ്റി ഓഫ് കളക്ഷൻസ് തന്നെയുണ്ട് ഇവിടെ. സത്യം പറഞ്ഞ് ഇവിടുത്തെ ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് വാങ്ങിക്കാൻ തോന്നും. ചെടികൾ ഇഷ്ടമുള്ളത് ആരല്ലേ ഉള്ളൂ, എല്ലാവർക്കും പ്ലാന്റ്സ് ഇഷ്ടമാണ്. അത്രയ്ക്ക് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. മണി പ്ലാന്റ്സിൻ്റെ ഒക്കെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഇഷ്ടംപോലെ വെറൈറ്റീസ് ഈ ഷോപ്പിലുണ്ട്. Thank you.
ഇത് കണ്ടോ, ഇതേപോലെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ നല്ല വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയുണ്ട് ഇതെല്ലാം കാണാൻ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് പോട്സിൻ്റെ കളക്ഷൻസ് കൂടി കാണാം. ഈ മോഡൽ കുറച്ച് ഹാങ്ങിങ് പോട്ട്സ് ആണ് ഞാൻ ഇവിടുന്ന് വാങ്ങിയത്. ഇതിൻ്റെ ഹാങ്ങറും ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും. നല്ല കളർഫുൾ ആയിട്ടുള്ള പോട്ട്സ് ആണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കാഴ്ചകൾ. എല്ലാവർക്കും ഈ രണ്ട് ഷോപ്പും അവിടുത്തെ പ്ലാന്റ്സും എല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.